Hi friends, നമ്മളെല്ലാവരും കാത്തിരുന്ന iPhone 12 Pro ഇതാ വന്നിരിക്കുകയാണ്. നമുക്ക് ഇതിന്റെ ഒരു ചെറിയൊരു അൺബോക്സിംഗിലേക്ക് പോകാം. iPhone 11നെക്കാളും കൂടുതൽ ഫീച്ചേഴ്സ് വെച്ചാണ് നമ്മൾ ഇപ്പോൾ iPhone 12 ഇറക്കിയിരിക്കുന്നത്. നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. സാധാരണയുള്ള ഐഫോണുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ ഐഫോണുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടിരിക്കുന്നത്. കാരണം പഴയ ഐഫോണിനാണെങ്കിൽ നമുക്ക് ചാർജർ ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ചാർജർ ഇല്ല, അതിന് പകരം കേബിൾ മാത്രമേ ഇതിനുള്ളൂ. 6.1 LED ഡിസ്പ്ലേ ആണ് ഈ ഐഫോണിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ റിയർ ക്യാമറ 12 MB വൈഡും 12 MB അൾട്രാ വൈഡുമാണ്. ഫ്രണ്ട് ക്യാമറ വരുന്നത് 12 MB ആണ്, അത് വൈഡ് ലെൻസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റോറേജ് കപ്പാസിറ്റി വെച്ചാൽ 64 GB ഉണ്ട്, 128 ഉണ്ട്, 256 GB വരെ എക്സ്പാൻഡ് ചെയ്യാൻ നമുക്ക് വരുന്നുണ്ട്. അതേപോലെ റാം ഇതിന് 4 GB ആണുള്ളത്. 64 ആയാലും 128 ആയാലും 256 ആയാലും 4 GB ആണ് റാം ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഫുൾ HD വ്യൂസ് ആണ് നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ വാട്ടർ റെസിസ്റ്റൻറ്റും ഡസ്റ്റ് റെസിസ്റ്റൻറ്റുമാണ് iPhone 12. ഇതിന് ഫേസ് ID ഉണ്ട്, നമുക്ക് ലോക്ക് ചെയ്യാൻ സെക്യൂരിറ്റി ലോക്ക് ഫേസ് ID യൂസ് ചെയ്ത് നമുക്ക് ലോക്ക് ചെയ്യാം. പലതരത്തിലുള്ള കളറുകൾ നമുക്കിപ്പോൾ ലഭ്യമാണ്. ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ വൈറ്റും ഉണ്ട്. അതായത് ബ്ലൂ ആണെങ്കിൽ തന്നെ അതിന് വേറെ ഒരു വെറൈറ്റി ബ്ലൂ ആയിട്ടാണ് വരുന്നത്. ബ്ലാക്ക് ആണെങ്കിൽ നോർമൽ ബ്ലാക്ക് അല്ല, അതിലും വെറൈറ്റി വരുന്നുണ്ട്. ഗ്രീന്, റെഡ്, വൈറ്റ് അതിലും ഒരു വെറൈറ്റി കളറായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 5.78 ഗ്രാം മാത്രമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഡയമെൻഷൻ വരുന്നത് 5.7ഉം പിന്നെ 2.8ഉം ആണ് വിഡ്ത്ത് വരുന്നത്. iPhone 12 ഇപ്പോൾ ഓൺലൈനിലും ലഭ്യമാണ്. നമുക്ക് ആമസോൺ ഉണ്ട്, ഫ്ലിപ്കാർട്ട് ഉണ്ട്. ഇപ്പോൾ ആമസോണിലാണെങ്കിൽ തന്നെ ഇപ്പോൾ 18,000 വരെ പോകുന്നുണ്ട്. ഫ്ലിപ്കാർട്ടിലും അതേപോലെ തന്നെ 18,000 ഉണ്ട്. സാധാരണയിൽ നിന്നും ഇപ്പോൾ iPhone 12 ഇറങ്ങിയിരിക്കുന്നത് ചെറിയ സ്ലിം ആയിട്ടുള്ളൊരു ബോക്സ് ആയിട്ടാണ്. കാരണം ഇതിൻ്റെ ചാർജിങ് അഡാപ്റ്റർ നമുക്ക് കിട്ടുന്നില്ല. ഈ ബോക്സിൻ്റെ അകത്ത് ചാർജിങ് അഡാപ്റ്റർ ഉണ്ടാവില്ല. അതിന് പകരം ഈ ചാർജറിൻ്റെ കേബിൾ മാത്രമാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രോബ്ലമായിട്ട് വരുന്നത്. ഇപ്പോൾ iPhone 12 മാത്രമല്ല, iPhone 12 Proയും ഉണ്ട്. അതേപോലെ തന്നെ iPhoneൻ്റെ 12 Pro മിനിയും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് പുതിയതായിട്ടുള്ളത്. അത് നമുക്ക് അടുത്ത സെഗ്മെൻറ്റിൽ കാണാവുന്നതാണ്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും കമൻസോ നിർദ്ദേശങ്ങളോ നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതി ചേർക്കാവുന്നതാണ്. താങ്ക് യു.